ഗവർണർ ബില്ലുകൾക്ക് അനുമതി നൽകാത്തത് കൊണ്ട് രാഷ്ട്രപതിക്ക് അയച്ചു. അങ്ങനെ രാഷ്ട്രപതി അനുമതി നൽകാത്ത ബില്ലുകൾക്കെതിരായി കേരളം രാഷ്ട്രപതിക്കെതിരെ കോടതിയിലേക്ക് തുനിയുകയാണ്, കേസ് നൽകാനായി തയ്യാറെടുക്കുകയാണ്. രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായ ഒരു സംഭവം, അപൂർവത്തിൽ അപൂർവമായ ഒരു നിയമ പോരാട്ടം എന്നൊക്കെ തന്നെ ഇതിനെ വിശേഷിപ്പിക്കാനായി സാധിക്കും. ഇങ്ങനെയുള്ള ഒരു വിഷയത്തിലേക്കാണ്, ഒരു കടന്ന കൈയിലേക്ക് തന്നെയാണ് കേരളം കടക്കുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അനുമതി നൽകാത്തതിന് രാഷ്ട്രപതിക്കെതിരെയും കേസുമായി പോകാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിമാർ തീരുമാനിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിക്കെതിരെ സംസ്ഥാനത്തിന് നിയമപോരാട്ടം നടത്താൻ പരിമിതി ഉള്ളതുകൊണ്ട് തന്നെ നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ച ഗവർണറുടെ നടപടി ചോദ്യം ചെയ്തുകൊണ്ടായിരിക്കും സർക്കാർ അങ്ങനെ സുപ്രീംകോടതിയെ സമീപിക്കുന്നത്. ഗവർണർ ഒപ്പിടാതെ അയച്ച ബില്ലുകൾ രാഷ്ട്രപതി തീരുമാനമെടുക്കാതെ മാറ്റിവെക്കുന്നതിനെതിരെയാണ് അങ്ങനെ സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയിൽ റിട്ട് ഹർജിയുമായി കടക്കുന്നത്. ഇത് സമർപ്പിക്കാനുള്ള നീക്കങ്ങൾ ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ തയ്യാറെടുത്തിരുന്നു. ഉടനെ സമർപ്പിക്കുമെന്ന വിവരവും ലഭിച്ചിരുന്നു. ബില്ലുകൾ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയെ ചോദ്യം ചെയ്ത് സർക്കാർ നൽകിയ ഹർജി 22-ാം തീയതിയാണ് സുപ്രീംകോടതി പരിഗണിക്കുന്നത്. അതിനൊപ്പമാണ് ഈ റിട്ട് ഹർജി കൂടി പരിഗണിക്കാനായി സംസ്ഥാന സർക്കാർ നിലവിൽ ആവശ്യപ്പെടാൻ തന്നെ പോകുന്നത്. നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ തന്നെ അസാധാരണമായ ഒരു സംഭവമായി തന്നെയാണ് ഇതിനെ നിയമവിദഗ്ധർ നോക്കിക്കാണുന്നത്. രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടേണ്ട കാര്യമില്ലാത്ത ബില്ലുകളും അയച്ച നടപടിയെയുമാവും സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയിൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. രാഷ്ട്രപതിക്കെതിരെ ഒരു സംസ്ഥാന സർക്കാർ ഇങ്ങനെ കോടതിയെ സമീപിക്കുന്ന ഒരു സംഭവം അപൂർവത്തിൽ അപൂർവമായതാണ്. മറ്റൊരു സംസ്ഥാനങ്ങൾക്കും അങ്ങനെ ഒരു നീക്കം ഇതുവരെയും നടത്താൻ കഴിഞ്ഞിട്ടില്ല. കേട്ടുകേൾവിയില്ലാത്ത ഒരു വിഷയം തന്നെയാണ്. എന്തു ഭാവിച്ചാണ് സംസ്ഥാനം മുന്നോട്ട് കുതിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത് ഈ ഘട്ടത്തിൽ. ഹർജി പരിഗണിക്കാൻ സുപ്രീംകോടതി തീരുമാനിച്ചാൽ അത് ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തുന്ന ഒരു വിഷയമായി മാറിയിരിക്കും. നിയമസഭ പാസാക്കി ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച 7 ബില്ലുകളിൽ ഒന്നിന് മാത്രമാണ് അംഗീകാരം കിട്ടിയതായി പറയുന്നത്. സർവകലാശാല നിയമ ഭേദഗതി അടക്കം 3 ബില്ലുകൾക്ക് രാഷ്ട്രപതി അനുമതി നിഷേധിക്കുകയും ചെയ്തിരുന്നു. മറ്റ് 3 എണ്ണം പരിഗണനയിലാണ്. സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ മാറ്റുന്നതും ക്ഷീരസഹകരണ സംഘം, അതായത് മിൽമയുടെ ഭരണസമിതിയിൽ സംസ്ഥാന സർക്കാർ നാമനിർദ്ദേശം ചെയ്തവർക്ക് വോട്ടവകാശം നൽകാത്തതുമായ ഭേദഗതി ബില്ലുകളാണ് രാഷ്ട്രപതി തടഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിനെയൊക്കെ തന്നെ നല്ലവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. ബില്ലുകളിൽ ഒപ്പിടാത്തതിന് ഗവർണർക്കെതിരെ സംസ്ഥാന സർക്കാരിൻ്റെ ഹർജി നേരത്തെ സുപ്രീംകോടതിയിൽ സമർപ്പിച്ചിരുന്നു. പുതിയ ഹർജി ഇതുമായി കൂട്ടിച്ചേർക്കുകയോ പുതുതായി ഫയൽ ചെയ്ത് ഭരണഘടനാ ബെഞ്ചിൻ്റെ പരിഗണനയ്ക്ക് എത്തിക്കാനോ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടിയിട്ടുണ്ട്. ഈ വക കാര്യങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ക്രോഡീകരിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുക.